കയ്യിലൊരിന്ദ്രധനുസ്സുമായി കാറ്റത്തു പെയ്യുവാൻ നിന്ന തുലാവർഷമേഘമേ, കമ്രനക്ഷത്രരജയിലെന്നിലെ കണ്ടുവോ നീ എൻ്റെ രാജഹംസത്തിനെ. മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി വയലാർ രാമവർമ്മ എഴുതിയ രാജഹംസം എന്ന കവിതയുടെ ആരംഭമാണിത്. തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് നാടകപ്രവർത്തകനായിരുന്ന PK വിക്രമൻ നായരുടെ അകാല മരണത്തിൻ്റെ അഗാധ ദുഃഖത്തിൽ നിന്ന് കാവ്യസൗരഭം തുളുമ്പുന്ന ആ വിലാപകാവ്യം ഉറവയെടുത്തത്. മൂകത നീലത്തിരശ്ശീല വീഴ്ത്തിയ ശോകാന്ത ജീവിത നാടകവേദിയിൽ 1962 ആ മരണം. അക്കാലത്തെ അറിയപ്പെടുന്ന നാടക നടനും നാടകരചയിതാവുമായിരുന്നു PK വിക്രമൻ നായർ. അരങ്ങിൽ തിളങ്ങി നിൽക്കെ ആ നായകൻ്റെ ജീവിതത്തിന് തിരശ്ശീല വീണു. കാലമത് നിസ്സംഗം നോക്കി നിന്നു. പക്ഷേ വയലാറിലെ കവിഹൃദയം വിതുമ്പി. കണ്ണീരണിഞ്ഞ കവിത കരകവിഞ്ഞു. നാടകവേദിയിൽ ഈ പ്രപഞ്ചത്തിൻ മനോരാജ്യ സന്ദേശ ശില്പവുമായി വന്ന രാജഹംസത്തിനീരൻ മിഴിയും നനഞ്ഞ ചിറകുമായി ഈ വഴിയെ പോയ രാജഹംസത്തിനെ കണ്ണിനു മുമ്പിൽ ചിതാധൂമപാളി പോൽ വന്നു നിൽക്കുന്ന തമോമയ രൂപമേ, മോഹമാത്മാവിൻ വലം കയ്യിൽ നൽകിയ ദാഹജലക്കുമ്പിൽ തട്ടിപ്പറിച്ചു നീ. നാടകം തീർന്നില്ലവസാന രംഗവും കൂടിയുണ്ടെങ്ങുപോയി നായകൻ. ഒന്നിച്ചു ഞങ്ങളരങ്ങത്തു വന്നതാ ഒന്നും പറയാതെങ്ങുപോയി നായകൻ. രംഗം തുടങ്ങണം അസ്വസ്ഥ ചിത്തരായി തങ്ങളിൽ നോക്കുന്നു കാണികൾ. ആരോ യവനിക വീണ്ടും ഉയർത്തി ഞാനാ രംഗവേദിയിൽ നിശ്ചലം നിന്നുപോയി. ഈ നടക്കാവിൽ വിടരുവാൻ നിൽക്കാതെ കാനനപ്പൂക്കൾ കൊഴിഞ്ഞു വീണിടവേ കയ്യിലൊരു പിടി ദർഭയുമായി ബലിക്കല്ലു നനയ്ക്കുവാൻ ബാഷ്പോദകവുമായി നോവും മുടന്തുകാൽ വെച്ചു നടന്നലങ്ങി വഴിയുമ്പല പൂമുഖ തിണ്ണയിൽ വന്നു കയറി ഞാൻ കാലം കെടുത്തിയ മൺവിളക്കും താങ്ങി നിൽക്കുന്നു തൂണുകൾ. ഒറ്റയ്ക്കൊരിടത്തിരുന്നു മനസ്സിന്റെ കുത്തും ഞെറിയുമഴിച്ചു കെട്ടിയിടണം. കയ്പു കുടിച്ചു മയങ്ങിക്കിടക്കുമെൻ സ്വപ്നങ്ങളെ കണ്ടു പൊട്ടിക്കരയണം. എന്നിലെ തേക്കനലൂതിപ്പിടിപ്പിച്ചു ചന്ദന പട്ടടയ്ക്കഗ്നി കൊളുത്തണം. സ്നേഹം മരിച്ചു കിടക്കുമെൻ കൂട്ടിലെ മടങ്ങിത്തിരിക്കുകയില്ല ഞാൻ.
ഒന്നും എന്നോടിന്നും ചോദിക്കരുതാരും നിന്നെ വിളിക്കരുതാകെ തളർന്നു ഞാൻ. കണ്ണീരിൽ മാത്രം അലിഞ്ഞു തീരാൻ നിൽക്കും നിന്നിലെ മൗന വിരിഞ്ഞുടയ്ക്കല്ലേ ഞാൻ. കയ്യിൽ പിടയുമെൻ ആത്മാവുമായി വന്നു കൺമുമ്പിൽ നിൽക്കും തമോമയ രൂപമേ, എന്നെ ഞാൻ നൽകാം, എനിക്കു തിരിച്ചു നൽകൂ നീ. എന്റെ വിക്രമൻ ചേട്ടനെ എന്നെ ഞാൻ നൽകാം, എനിക്കു തിരിച്ചു നീ എന്തുകൊണ്ടേ തരും വിക്രമൻ ചേട്ടനെ. അനശ്വരമായ അന്ത്യാഞ്ജലി. വയലാറിന്റെ പ്രിയപ്പെട്ട വിക്രമൻ ചേട്ടൻ ഓർമ്മയായി. ഒരു പതിറ്റാണ്ടിനും ഇപ്പുറം വയലാറും ഓർമ്മയായി. പക്ഷേ ആ കവിത ഇന്നും ജീവിക്കുന്നു ഇവിടെ ഈ മനോഹര തീരത്ത്.